മസലുൽ ലദീന യുൻഫിഖൂന അംവാലഹും മസൽ ഉദാഹരണം ഉപമ അല്ലദീന ഒരു കൂട്ടം യുൻഫിഖൂന അവർ ചിലവഴിക്കുന്നവരാണ് അംവാലഹും അവരുടെ സമ്പത്ത് ഫീ സബീലില്ലാഹ് എവിടെ അല്ലാഹുവിന്റെ മാർഗത്തിൽ ഉറക്കെ പറയും കം മസലി ഹബ്ബത്തിൻ കം മസലിൻ ഒരു ഉപമ പോലെയാണ് ഒരു ഉദാഹരണം പോലെയാണ് ഹബ്ബത്തിൻ ഒരു ധാന്യമണിയുടെ ഉദാഹരണം പോലെ ഒരു ധാന്യമണി മനസ്സിലാക്കി മനസ്സിൽ വിചാരിക്കുക ഒരു ധാന്യമണി ഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ ഒരു ധാന്യമണി ധാന്യമണി അമ്പത്തത്ത് അത് മുളപ്പിച്ചു അമ്പത്ത മുളപ്പിച്ചു നബത്ത മുളച്ചു നബത്ത് ചെടി നബത്ത് അമ്പത്ത മുളപ്പിച്ചു അലവസ് അമ്പത്തത്ത് ആ ധാന്യമണി മുളപ്പിച്ചു ഹബ്ബത്ത് എന്ന സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് അമ്പത്തത്ത് എന്ന് ഉപയോഗിച്ചത് അമ്പത്ത എന്ന് പറയാതെ അമ്പത്തത്ത് എന്ന് ഉപയോഗിച്ചത് സബ്അ സനാബില എത്ര ഏഴ് സനാബിൽ സുംബുലത്തിന്റെ ജമാണ് സനാബിൽ സുംബുലത്ത് കതിർ കുല കതിർ കതിർ ഏഴ് കതിര് ഉൽപാദിപ്പിച്ചു സബ്അ സനാബില എന്ന് പറയുമ്പോൾ ഏഴ് കതിരുകൾ ഉൽപാദിപ്പിച്ചു അമ്പത്തത്ത് എന്നുള്ളത് ഒരു ഫായിലാണ് അല്ലേ സബ്അ സനാബില എന്നുള്ളത് അത് മഫ്ഊലാണ് അല്ലേ സബ്അ അതുകൊണ്ടാണ് ഫതഹത്ത് കൊണ്ട് നസ്ബ് ചെയ്തിരിക്കുന്നത് ഏഴ് കതിരുകൾ ഉൽപാദിപ്പിച്ച ഒരു ധാന്യമണി പോലെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ധനം ചെലവഴിക്കുന്നവരുടെ ഉപമ എങ്ങനെ ഫിക്കുല്ലി സുംബുലത്തിൻ അങ്ങനെ ഓരോ കതിരിലും ഉണ്ട് ഒരു ധാന്യമണി അത് ഏഴ് കതിരുണ്ടാക്കി കാരണം ഒരു ധാന്യമണി മുളച്ചു അത് ചെടിയായി അതിൽ നിന്ന് കതിരുകൾ വന്നു അങ്ങനെ ഏഴ് കതിരുണ്ടായി ആ ഓരോ കതിരിലും എന്ത് മിഅത്തു ഹബ്ബ എത്ര മിഅത്തു ഹബ്ബ മിഅത്തു എന്ന് എഴുതിയിരിക്കുന്നത് നോക്കണം എങ്ങനെയാണ് മിഅത്തു എന്ന് എഴുതുമ്പോൾ മീമ് കഴിഞ്ഞിട്ട് ഒരു അലിഫ് ഉണ്ട് സായിദ് ആയിട്ട് എന്നിട്ട് അത്തു എന്ന് എഴുതാൻ അല്ലെ ഇപ്പൊ ഒരു അലിഫ് സായിദ് ഉണ്ട് മാത്തു എന്നൊന്നും വായിക്കരുത് മിഅത്തു ഖുർആനിൽ ഓതുമ്പോ ശ്രദ്ധിക്കേണ്ടതാണ് മിഅത്തു ഹബ്ബത്തിൻ മിഅത്തു ഹബ്ബത്തിൻ നൂറ് ധാന്യമണി അപ്പൊ ഒരു കതിര് നൂറ് ധാന്യമണി അപ്പൊ ഒരു ധാന്യമണി ആയിരുന്നത് അത് ഏഴ് കതിരായി അല്ലേ അതിൽ ആ ചെടി വളർന്നു വന്നപ്പോ ഏഴ് കതിരായി ആ ഓരോ കതിരിലും എത്ര നൂറ് ധാന്യമണി അപ്പൊ എത്ര ഏഴിന്റെ നൂറ് എഴുന്നൂറ് അപ്പൊ എഴുന്നൂറ് ഇരട്ടി അല്ലേ അപ്പൊ ഈ ഹദീസിൽ പറഞ്ഞ എഴുന്നൂറ് ഇരട്ടി അല്ലോ ഇവിടെ ആയത്തിൽ കണ്ടത് വല്ലാഹു വല്ലാഹു യുദാഇഫു അവൻ ഇരട്ടിപ്പിക്കുന്നു ദാഫ യുദാഇഫു ലിമൻ യശാഉ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് വല്ലാഹു അല്ലാഹു വാസിഉൻ വിശാലമായവനാണ് ഉദാരൻ വിശാലമായവനൊക്കെ അലീം സർവജ്ഞനും ആണ് അപ്പൊ ഇവിടെ ഇവിടെ എന്താണ് എഴുന്നൂറിനാണ് സൂചിപ്പിച്ചിരിക്കുന്നത് എന്നിട്ട് പറയാണ് പിന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഇരട്ടിയും ഇരട്ടിപ്പിച്ചു നൽകും കാരണം അതിൽ കൂടുതൽ നൽകും എന്നുള്ള ആശയവും ആവാം അല്ലെങ്കിൽ എഴുന്നൂറ് ഇരട്ടി വരെ നൽകും എന്ന ആശയവും ആവാം ഈ രണ്ട് രൂപത്തിലും ഇതിന്റെ മാന വരാം ഇനി മൊഡ്യൂൾ ആറ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് والمصرح بالرد عليه حديث ابن عباس المخرج عند المصنف في الرقاق ولفظه كتب الله له عشر حسنات الى سبعمائة ضعف الى اضعاف كثيرة والمصرح اتماك بالرد عليه هذا ما يقول الرد يقول الرد വരെ മാത്രമേ കിട്ടൂ അതിന്റെ അപ്പുറം പോകൂല എന്നുള്ള അഭിപ്രായം ഉണ്ടല്ലോ അതേ റദ്ദ് അതിന് ഖണ്ഡനമുള്ള ഹദീസാണിത് ഹദീസ് ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് ഹദീസ് അൽ മുഖറജു പുറപ്പെടുവിക്കപ്പെട്ട ആ ഹദീസ് അവിടെ കാണാം നമുക്ക് തഹ്രീജിൽ ഹദീസ് ഇന്ദൽ മുസന്നിഫി ഗ്രന്ഥകാരന്റെ അടുത്ത് ഗ്രന്ഥകാരൻ എന്ന് പറഞ്ഞാൽ ആര് ഇവിടെ സ്വഹീഹ് ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥാണ് സുഹൽ ബാരി അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അപ്പം ബുഖാരി തന്നെ ഇമാം ബുഖാരി തന്നെ കിതാബ് റിയഖാഖ് എന്ന ഭാഗത്ത് ഇപ്പൊ നമ്മൾ കിതാബ് ഈമാനാണ് ചർച്ച ചെയ്യുന്നത് അല്ലേ കിതാബ് റിയഖാഖ് എന്ന ഭാഗത്ത് ഈ ഹദീസ് വന്നിട്ടുണ്ട് അവിടെ വലഫ്ദുഹു അവിടെ ഹദീസിന്റെ വചനം എന്താണ് കതബ അല്ലാഹു ലഹു അശറ ഹസനാത്തിൻ ഇലാ സബഇമിഅത്തി ദഅഫിൻ ഇലാ അദ്ആഫിൻ കസീറത്തിൻ കതബ അല്ലാഹു ലഹു അല്ലാഹു അവനെ രേഖപ്പെടുത്തും അപ്പൊ ആ ഹദീസ് നമുക്ക് പൂർണ്ണ രൂപം ഇവിടെ നോക്കാം അപ്പൊ പിന്നെ അതിൽ അർത്ഥം വരുന്നുണ്ട് ആ ഹദീസ് സ്വഹീഹുൽ ബുഖാരി കിതാബ് റിയഖാഖ് റിഖാഖ് എന്ന് പറഞ്ഞാൽ എന്താണ് റഖീഖ് നൈർമല്യമുള്ളവനാണ് നൈർമല്യം മൃദുലത സോഫ്റ്റ് ആണ് ഹൃദയ നൈർമല്യം സംബന്ധിച്ച് പറയുന്ന ബാബ് ആണ് ഹൃദയ കാഠിന്യമുണ്ട് കസ്വത്ത് റിഖാഖ് കസ്വത്ത് കസ്വത്ത് എന്താണ് കാഠിന്യം അല്ലേ കസ്വത്ത് കൽബിന്റെ കസ്വത്ത് വലിയ പ്രശ്നമാണ് അല്ലേ ഇനി ബാബു മൻ ഹമ്മ ബി ഹസനത്തിൻ ഔ ബി സയ്യിഅത്തിൻ ഹമ്മ തീരുമാനിച്ചു
എന്നാണ് തീരുമാനിച്ചു ഉദ്ദേശിച്ചു. ഒരു നന്മ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ച ആളെ വ്യക്തിയെ സംബന്ധിച്ച് പറയുന്ന ബാബ് എന്നാണ്. അതിലുള്ള ഒരു ഹദീസാണ് ഈ പറയുന്നത്. ഹദ്ദസന അബൂ മഅമർ എന്ന് തുടങ്ങിയിട്ട് കാണാം. عن ابن عباس رضي الله عنهما عن النبي صلى الله عليه وسلم فيما يروي عن ربه عز وجل. ابن عباس رضي الله عنه صلى الله عليه وسلم ريبورت ചെയ്യുന്ന ഹദീസ فيما يروي النبي صلى الله عليه وسلم അത് റിപ്പോർട്ട് ചെയ്യുന്നു عن ربه നബി അവരുടെ നാഥങ്കിൽ നിന്ന് അതായത് അല്ലാഹുവിൽ നിന്ന് അല്ലാഹുവിന്റെ വചനമായിട്ടുള്ള ഖുദ്സിയായിട്ടുള്ള ഹദീസ് ആണിത്. عز وجل الله عز وجل قال നബി അവർ പറഞ്ഞു قال الله عز وجل ان الله كتب الحسنات والسيئات ثم بين ذلك فمن هم بحسنة فلم يعملها كتب الله له عنده حسنة كاملة فإن هو هم بها فعملها كتب الله له عنده عشر حسنات إلى سبعمائة ضعف إلى أضعاف كثيرة ومن هم بسيئة فلم يعملها كتبها الله له عنده حسنة كاملة فإن هو هم بها فعملها كتبها الله له سيئة واحدة. لا الله بالله إن الله نسيم الله